ഇന്നെനിക്ക് ഏറ്റവും വിഷമുള്ള ദിവസമാണ്. രാവിലെ തന്നെ ഒരു മരണം, അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ കയ്യിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു വയസ്സ് ഏകദേശം ആവണേയുള്ളൂ, അവനിന്ന് മരണപ്പെട്ടു. ഒരിക്കലും അത് സംഭവിക്കാൻ പാടില്ല, കാരണം അവനൊരു കംപ്ലൈൻറ്റും ഇല്ല. ഞാൻ അവനെ പരിശോധിച്ചിട്ട് പക്ഷേ പല നിമിത്തങ്ങളും എന്നെ കാണിച്ച് തരികയും ചെയ്തു, പക്ഷേ ഇതിനു വേണ്ടിയായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. രാവിലെ അവന് വേണ്ടി ഒരു കുഴി വെട്ടുമ്പോൾ ഒരുപാട് വിഷമുണ്ടായി, കുറേ വിഷമിച്ചു. ആ ഒരു വിഷമം ആണ് അഗസ്ത്യഹൃദയമെന്ന മധുസൂദരൻ നായരുടെ ഈ കവിത ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. എൻ്റെ അയൽവാസി ഒരു ചെറുപ്പക്കാരനാണ്, ഏകദേശം അവനൊരു 40 വയസ്സൊക്കെ ഉണ്ടാവുമായിരിക്കാം. വിവാഹിതനാണ്, ഒരു ചെറിയ കുട്ടിയുണ്ട്, പക്ഷേ ഭയങ്കര ദുഷ്ടനാണ്. ഒരു അവനെക്കുറിച്ച് പറയാൻ എനിക്ക് വാക്കുകളില്ല. ഇന്നവൻ എൻ്റെ മുമ്പിൽ ചില ഷോർട്സുകൾ കാണിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇതൊക്കെയാണ് അതിൻ്റെ പിന്നിലെന്ന്. ഒരു ക്യാമറ വെച്ചാൽ തീരുന്നതേ ഉള്ളൂ, പക്ഷേ ഒരു ക്യാമറ വാങ്ങണേനുള്ള പൈസ പോലും എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവൻ എന്നിൽ ജീവിക്കും. കവിത എൻ്റെ മനസ്സിലേക്ക് ഒരാശ്വാസമായി വന്നപ്പോൾ അതിൻ്റെ രണ്ട് വരികൾ ചെയ്യണമെന്ന് തോന്നി. സ്നേഹത്തോടെ സുരഭി. രാമ രഘുരാമ നാമിനിയും നടക്കാം, രാവിന്നു മുൻപേ കനൽ കാട് താണ്ടാം, നോവിൻ്റെ ശൂലമുന മുകളിൽ കരേറാം, നാരായ ബിന്ദുവിൽ അഗസ്ത്യനെ കാണാം. രാമ രഘുരാമ നാമിനിയും നടക്കാം, രാവിന്നു മുൻപേ കനൽ കാടു താണ്ടാം, നോവിൻ്റെ ശൂലമുന മുകളിൽ കരേറാം, നാരായ ബിന്ദുവിൽ അഗസ്ത്യനെ കാണാം. ചിടനീണ്ട വഴിയളന്നും പിളന്നും കാട്ടുചെടിയുടെ തുടിക്കുന്ന കരളരിഞ്ഞും ചിലയും അമ്പും നീട്ടി ഇരതിരഞ്ഞും ഭാണ്ഡമൊലിവാർന്ന ചുടുവിയ പാൽ പൊതിഞ്ഞും മലകയറുമീ നമ്മൾ ഒരു വേള ഒരു കാതമൊരു കാതമേയുള്ളൂ മുകളിലെത്താ. പൊഴിയനുജൻ്റെ ചുമലിൽ പിടിക്കൂ ഈ പാപശില നീ അമർത്തിച്ചവിട്ടു, പൊഴിയനുജൻ്റെ ചുമലിൽ പിടിക്കൂ ഈ പാപശില നീ അമർത്തിച്ചവിട്ടു. ജീവൻ്റെ തീമഴുവെറിഞ്ഞു ഞാൻ നീട്ടും, ഈ വഴിയിൽ നീ എന്നിലൂടെ കരേറൂ. ഗിരിമകുടമാണ്ടാൽ അഗസ്ത്യനെ കണ്ട, പരലുപോലെ താരമിഴിയൊളി പുരണ്ട. ഗിരിമകുടമാണ്ടാൽ അഗസ്ത്യനെ കണ്ടാൽ, പരലുപോലെ താരമിഴിയൊളി പുരണ്ട. കരളിൽ കലക്കങ്ങൾ തെളിയുന്ന പുണ്യം, ജ്വരമാണ്ടൊരുടലിന്നു ശാന്തി ചൈതന്യം. ഒടുവിൽ നാം എത്തി ജന്മശൈലത്തിൻ്റെ കൊടുമുടിയിലിവിടാരുമില്ലേ, ഒടുവിൽ നാം എത്തി ജന്മശൈലത്തിൻ്റെ കൊടുമുടിയിൽ
വനപർണശാലയില്ലല്ലോ മനം കാത്ത മുനിയാമഗസ്ത്യനില്ലല്ലോ മന്ത്രം മണക്കുന്ന കാറ്റിൻ്റെ കൈകൾ മരുന്നുറയ്ക്കുന്നതില്ലല്ലോ മന്ത്രം മണക്കുന്ന കാറ്റിൻ്റെ കൈകൾ മരുന്നുറയ്ക്കുന്നതില്ലല്ലോ പശ്ചിമശരദശതം ചൊല്ലി നിന്നോറു പാച്ചോറ്റി കാണുന്നതില്ലല്ലോ രുദ്രാക്ഷമെണ്ണിയോരാനാഗതന്ദിതൻ മുദ്രാതലങ്ങളില്ലല്ലോ അഴലിൻ നിഴൽ കുത്തു മർമ്മം ജയിച്ചോരു തഴുതാമ പോലുമില്ലല്ലോ ദാഹം തിളച്ചാവിനാക്കമാകുന്നൊരി ദിക്കിൻ്റെ വക്കു പുളയുന്നു ദാഹം തിളച്ചാവിനാകമാകുന്നൊരി ദിക്കിൻ്റെ വക്കു പുളയുന്നു ചിത്തങ്ങൾ ചുട്ടു തിന്നാടുന്ന ചിതകളുടെ ചിരി പോലെ ചിതറിയ വെളിച്ചമറുന്നു കൺമുനകൾ കൂർച്ചുണ്ടു നീട്ടിയന്തിക്കിളി ഭൂമിനി കൊത്തിപ്പിടിച്ചിരിക്കുന്നു കൺമുനകൾ കൂർച്ചുണ്ടു നീട്ടിയന്തി കിളി ഭൂമിനി കൊത്തിപ്പിടിച്ചിരിക്കുന്നു ഭൗമമൗഢ്യം വാ തുറന്നുള്ളിൽ വീഴുന്ന മിന്നാമിനുങ്ങിനി നുണച്ചിരിക്കുന്നു മലവാത തുപ്പും കനൽ ചീളുകൾ നക്കി മല ചുറ്റീഴയും കരിന്തേളുകൾ മണ്ണിലഭയം തിരക്കുന്ന വേരിൻ്റെ യുമിനീരിലഭ മൃത്യുവിൻ വാലുകുത്തിയാഴ്ത്തുന്നു ചുറ്റും ത്രിദോഷങ്ങൾ കോപിച്ചു ഞെക്കുന്ന വന്ധ്യപ്രദോഷം വിറുങ്ങലിക്കുന്നു സന്നിപാതത്തിൻ്റെ മൂർച്ഛയാലീശീല നാഡിയോ തീരെ തളർന്നിരിക്കുന്നു ബ്രഹ്മിയും കുപ്പക്കൊടി തൂവയും തേടി അഗ്നിവേശം നീലവിണ്ണു ചുറ്റുന്നു ദാഹമേറുന്നു രാമ ദേഹമിടറുന്നു നീർക്കിളികൾ പാടുമൊരു ദിക്കു കാണാം അവിടെ നീർക്കണിക തേടി ഞാനൊന്നു പോകാം നീർക്കിളികൾ പാടുമൊരു ദിക്കു കാണാം അവിടെ നീർക്കണിക തേടി ഞാനൊന്നു പോകാം കാലാൽ തടഞ്ഞതൊരു കൽച്ചരലു പാത്രം കയ്യാലെടുത്തതൊരു ചാവുകിളി മാത്രം കാലാൽ തടഞ്ഞതൊരു കൽച്ചരലു പാത്രം കയ്യാലെടുത്തതൊരു ചാവുകിളി മാത്രം കരളാൽ കടഞ്ഞതൊരു കഞ്ചിമിഴുവെള്ളം കരളാൽ കടഞ്ഞതൊരു കഞ്ചിമിഴുവെള്ളം ഉയിരാൽ പിറപ്പ് വെറുമൊറ്റ മൊഴി മാത്രം
ക്രിന്മധ്യദീപത്തിൻ നിശബ്ദമൂറുന്ന ഹരിതമോഹത്തിൻ്റെ തീർത്ഥനാഥങ്ങളിൽ, ഹൃന്മധ്യദീപത്തിൻ നിശബ്ദമൂറുന്ന ഹരിതമോഹത്തിൻ്റെ തീർത്ഥനാഥങ്ങളിൽ, വിശ്വനാഭീലഗ്നി പത്മ പശ്യന്തിക്കു വശ്യത ചുരത്തുന്ന മാതൃനാളങ്ങളിൽ, അച്യുതണ്ണിന്നന്തരാളത്തിലെ പരാശബ്ദം തിരക്കുന്ന പ്രാണഗന്ധങ്ങളിൽ, ബ്രഹ്മാണ്ഡമോറും മൊഴിക്കൂടത്തിനുള്ളിൽ വിടയൂ തപമാണകസ്ത്യം, ഇരുളിൻ ജരായുവിലമർന്നിരി കുന്നൊരി കുടമിനി പ്രാർത്ഥിച്ചുണർത്ത, ഒരു മന്ത്രമുണ്ടോ രാമ നവമന്ത്രമുണ്ടോ, ഒരു മന്ത്രമുണ്ടോ രാമ നവമന്ത്രമുണ്ടോ.